എന്തൊക്കെ ഉണ്ടാക്കണ് സനുവ? ബിരിയാണി നെയ്ച്ചോറോ? എന്നിട്ട് കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടോ ചോറിന്? എന്താ കൂട്ടാന്? മുട്ട പറ്റൂല. പിന്നെന്താ? എനിക്ക് ചിക്കനോ മട്ടനോ ചിക്കൻ ഉണ്ടോ? ആയിക്കോട്ടെ ചിക്കൻ ആയിക്കോട്ടെ ചിക്കൻ അല്ലെ മുട്ട വറുത്തതുണ്ടോ? ആയിക്കോട്ടെ മുട്ട വേഗം നോക്ക്. നല്ല വിശക്കുണ്ട് വേഗം നോക്ക്. ഉറക്കം വരുന്നുണ്ട്. എന്നാവോ? വേഗം നോക്ക്. ഗ്യാസ് തീർന്നോ? അതെ ഉണ്ട്. ഇതെന്താ? മുട്ട മുട്ട കുറച്ച് എല്ലാ സംഭവം ഉണ്ടല്ലേ? കയ്യില നോട്ടെ. ഫോർക്കോ? ഇവിടെ എന്താ കൊറേ ഡിങ്ങാണിത്? അതെന്തൊക്കെ നോക്കട്ടെ. പാൽക്കുപ്പി മിൽക്ക്. ഇത് മിൽക്കാണല്ലേ? ശരി ഇത് മിൽക്കാണ്. പിന്നെന്താ? കച്ചപ്പോ? ശരി. ചോറായോ? ആയിക്കോട്ടെ. മുട്ട ഇതിനെ പൊരിച്ചിന്? ഇതിനെ പൊരിച്ചിന് മുട്ട? കുക്കറുണ്ടോ? ഫ്രൈസും ഉണ്ടല്ലേ? ഫ്രൈസ് നോക്കട്ടെ, ഒന്ന് തിന്നോക്കട്ടെ. എവിടെ ഇത് ഉണ്ടാക്കണോ? അത് ശരി, നമ്മൾ ഉണ്ടായിക്കൊണ്ടാ. ചോറാകുമ്പത്തിരി അതൊന്ന് നോക്കാലോ, രസം നോക്കാലോ കേട്ടോ. നല്ല ബെസ്റ്റുണ്ട് മോളെ. ഇന്നലെ ഒന്നും ഫ്രൈസാ? സൂപ്പർ ഫ്രൈസ്. താനുണ്ടാക്കിയ ഫ്രൈസാണ്. ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. അടിപൊളിയാക്കണേ. അത് ഓ മതിയായി. അതല്ല മുട്ട മുട്ട ഉണ്ട്. മതി. ഓ നല്ല ബുൾസൈ ആമ്പായിട്ട് സാനിമോ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ബുൾസൈയാണ്. ചിക്കൻ നല്ല അടിപൊളി ചിക്കനാണ്. ചിക്കൻ സാൻഡ്വിച്ചുണ്ടാ? ചിക്കൻ സാൻഡ്വിച്ച് എനിക്ക് വേണ്ടത്. ചിക്കൻ സാൻഡ്വിച്ച് പോവാം. ഒക്കെ കൈകാല പാത്രങ്ങളൊക്കെ ആകെ 2 സാധനം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ മീനും പാത്രം കൈകാലായോ? തന്നെ സോപ്പുണ്ടോ? ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. കഴിഞ്ഞോ? ആയിക്കോട്ടെ. സാധനം കൊണ്ടാ. അത് ശരി. ചിക്കൻ വെട്ടാണ് അല്ലേ? തെറിച്ചോ? ആയിക്കോട്ടെ. മേത്കാക്കണ്ടേ? മേത്കാട്ടൊക്കെ കേട്ടോ. ആയിക്കോട്ടെ. ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, ബർഗർ ഉണ്ട്, ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട് ഇത്ര, ബർഗർ ഉണ്ട് ഇത്ര. അപ്പൊ ജ്യൂസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ജ്യൂസ്. അപ്പൊ എല്ലാ സംഭവങ്ങളും ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇപ്പൊ ചിക്കൻ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പൊ ചിക്കൻ ഉണ്ടാക്കിട്ട് നോക്കി നോക്കട്ടെ, ടേസ്റ്റ് ആയിട്ട് നോക്കാം. സൂപ്പർ ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി തരുന്നുണ്ട്. നമുക്ക് തിന്നിട്ട് നോക്കി നോക്കാം. നല്ല അടിപൊളി ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടായിക്കോ. ഞാൻ തിന്നോക്കട്ടെ. നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളിയാ. ചിക്കൻ തിന്നുന്നുണ്ട്. ചിക്കൻ ബന്ധുല്ലാരും ബന്ധുക്കളോ? അല്ല ഇപ്പൊന്നുമില്ല കൊണ്ടല്ലേ? ഇപ്പൊ ഇട്ടിട്ടില്ല. ഇപ്പൊ മസാല ഒന്നും ഇല്ല കൊണ്ട്. മമ്മുണ്ട്. സൂപ്പറാണ് സൂപ്പറാണ്. അപ്പൊ അതേമാതിരി ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്. എന്താ എല്ലാ ഐറ്റംസും ഉണ്ട്. 5 സ്റ്റാർ ഹോട്ടൽ കൂടി കിട്ടൂല ഇന്നത്തെ ഭക്ഷണം. അത്ര സാധനങ്ങളുണ്ട്. ഇനിയിപ്പോ എന്താ വേണ്ട വെച്ചാല് ഇനി ജ്യൂസ് ആയിക്കോട്ടെ. ഭക്ഷണം കഴിച്ച് ഫുള്ളായിട്ടല്ലേ? ജ്യൂസ് ആയിക്കോട്ടെ. എന്ത് ജ്യൂസാ ഉണ്ട്? എന്തേലും മാങ്ങ ജ്യൂസോ, മാങ്ങ പൈനാപ്പിളോ, എന്തല്ലത്? അല്ലെ പഴം ജ്യൂസ് എടുത്തടാ. പഴോ ക്യാരറ്റോ? ക്യാരറ്റ് ഉണ്ടോ? എവിടെ? ക്യാരറ്റ് ഉണ്ട്. പിന്നെന്തല്ലോ? ക്യാരറ്റ് ഉണ്ട്. മുളക് ജ്യൂസ് ആരെയും കുടിച്ചോ? എന്നാ മനുഷ്യന് നിക്കേണ്ടി വരില്ല. പോന്നെ തരോ നല്ല ഇതിലുണ്ട് ഈ പഴം. എവിടെ പഴം? എവിടെ? പഴം ഉണ്ട്. പഴം ജ്യൂസ് ആയിക്കോട്ടെ. ഏത് പഴം? നീന്ത്രപ്പഴാണോ അതോ സിൽപ്പ് പഴാണോ? കദളിവായാണോ? നീന്ത്രപ്പഴ. ഏതായാലും ജ്യൂസ് അടിച്ച് പഴം ജ്യൂസ് ആയിക്കോട്ടെ. അടിപൊളി പഴത്തിന്റെ ജ്യൂസ് ഉണ്ടായിക്കോള്. അപ്പൊ ഇനി ജ്യൂസ് കുടിച്ചോട്ടെ. പഴത്തിന്റെ നല്ല ടേസ്റ്റ്, ഒന്നും പറയാനില്ല. അടിപൊളി. കേക്ക് ആയിക്കോട്ടെ, മധുര ആയിക്കോട്ടെ. ഏതായാലും ഇതൊക്കെ തിന്നല്ലേ ഇപ്പൊ കേക്ക്. ഇതൊക്കെ പോണോ? ഇതൊക്കെ പോണല്ലേ? സാധനല്ലേ കിച്ചണില് മൊത്തത്തില് എല്ലാവർക്കും സാധനം. കൊണ്ടാ കേക്ക് കൊണ്ടാ.
ഫ്രിഡ്ജിൽ വെച്ച് എവിടെ ഫ്രിഡ്ജ്? ആ ഫ്രിഡ്ജിന്റെ ഉള്ളിലുണ്ടല്ലേ കേക്കാണ്. ഓ ഇതിന്റെ പേരെന്താ? ഈ കേക്ക് ഏതാ ഫ്ലേവർ? ചോക്ലേറ്റാ? ആ ചോക്ലേറ്റിന്റെ അടിപൊളി കേക്കാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ കേക്ക് ഉണ്ടെന്ന് പറയുന്നത്. ഇവിടെ ബർത്ത്ഡേ കേക്ക് ആണല്ലോ. ആ ഇത് ഏതാ ഫ്ലേവർ? ചോക്ലേറ്റിന്റെ ഓ സൂപ്പറാണ് സൂപ്പറാണ്. ഇനിയിപ്പോ എന്താ വേണ്ട? പൊക്ക തിന്നു മാളെ, പയറ് ഫുള്ളായി. എന്തൊക്കെയുള്ളതെന്ന് പറയാം. എന്തൊക്കെ അവിടെ ഇവിടെ ഐറ്റംസുകൾ എന്തൊക്കെ? ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് എന്താ വന്നു കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങളെ കട ഇത് കടയല്ലേ? ഇപ്പൊ ഇത് ഹോട്ടലാണ്. നിങ്ങളെ ഹോട്ടലിൽ എന്തൊക്കെ കിട്ടുക ഇവിടെ വന്നാല്? ഒന്ന് പറഞ്ഞോണ്ടാ. അപ്പൊ ബ്രോസ്റ്റ് കിട്ടും. പിന്നെ സോസുകളൊക്കെ ഉണ്ട്. അപ്പൊ ബ്രോസ്റ്റ് ഉണ്ട്. അപ്പൊ അതിന് സോസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെന്തല്ലത്? ബ്രോസ്റ്റ് ഓക്കെ. വേറെ എന്തൊക്കെയാ ഉള്ളത്? അത് വേറെ എന്തൊക്കെ ഉള്ളത് പറയാം. ആൾക്കാർ എന്നാലേ വരുള്ളൂ. ചിക്കൻ സാൻഡ്വിച്ചോ? ആ ചെമ്മീൻ സാൻഡ്വിച്ചും ഉണ്ടല്ലേ? ചെമ്മീന്റെ സാൻഡ്വിച്ചും ഉണ്ട് കേട്ടോ. ചെമ്മീൻ ഭയങ്കര ഇഷ്ടം എനിക്ക്. ആ ചെമ്മീൻ സാൻഡ്വിച്ച് ആയിക്കോട്ടെ. പിന്നെന്തല്ലത്? അപ്പൊ ഏതായാലും അടിപൊളി ഹോട്ടലാട്ടോ. ഉസാറായിരിക്കും. എല്ലാ സംഭവം ഉസാറാണ്. അപ്പൊ എന്താ ആൾക്കാരോട് പറഞ്ഞ ഇവിടെ എല്ലാ സാധനം ഉണ്ട്, ഇങ്ങോട്ട് പോവാ, അടിച്ചു പൊളിച്ച് തിന്നിട്ട് പോലെ. അടിപൊളിയല്ലേ?